ചിന്താവിഷ്ടയായ സീത കവിതയുടെ 100-ാം വാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പി എൻ പണിക്കർ ദേശീയ വായനോത്സവത്തിൻ്റെ ഭാഗമായി ജില്ലയിൽ നടന്നുവരുന്ന പരിപാടികളുടെ ഭാഗമായാണ് വാർഷിക പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, മാംഗ്ലൂർ. ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നീതി ആയോഗ്യം പി എൻ പണിക്കർ ഫൗണ്ടേഷനും സംയുക്തമായാണ് പി എൻ പണിക്കർ ദേശീയ വായനാ ദിനമാസാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഡിജിറ്റൽ വായനയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള പരിപാടികളാണ് ഈ വർഷം നടത്തിവരുന്നത്. കേരളത്തിൽ സംസ്ഥാന സർക്കാരും ലൈബ്രറി കൗൺസിലും സഹകരിച്ചാണ് പരിപാടികൾ നടത്തിവരുന്നത്. ജില്ലയിൽ പി എൻ പണിക്കർ ഫൗണ്ടേഷൻ, നീതി ആയോഗ്, ലൈബ്രറി കൗൺസിൽ, കാൻഫിഡും സഹകരിച്ചാണ് പരിപാടികൾ നടത്തുന്നത്. പി എൻ പണിക്കർ ദേശീയ വായനോത്സവത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ പരിപാടികൾ നടത്തിവരുന്നു. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിന്താവിഷ്ടിയായ സീത കവിതയുടെ 100-ാം വാർഷികം സംഘടിപ്പിച്ചു. ഈ കാസർഗോഡത്തെ ജനതയെ പോലെ ആത്മാർത്ഥതയുള്ള ആത്മബന്ധം പുലർത്താൻ നിൽക്കുന്ന ഒരു നല്ല മനുഷ്യരുടെ കേന്ദ്രമാണ് ഇവിടെ. നമ്മൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഒരു മുഖസ്തുതിയായി പറഞ്ഞതല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു അത്. പലപ്പോഴും അദ്ദേഹം തെളിയിച്ചത് അങ്ങനെയുള്ള മഹാനായ ഒരു മനുഷ്യൻ്റെ ഓർമ്മ ഇവിടെ സ്ഥായിയായി നിലനിർത്താൻ ഞങ്ങളെല്ലാം. നീലേശ്വരം നഗരസഭാ ചെയർമാൻ കെ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പ്രവർത്തകനും പ്രശസ്ത കവിയുമായ സി എം വിനയചന്ദ്രൻ മുഖ്യാതിഥിയായി. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. പുസ്തക വിതരണവും നടന്നു. കെ പി കെ തുളസിയുടെ നേതൃത്വത്തിൽ ചിന്താവിഷ്ടിയായ സീതയുടെ രംഗാവിഷ്കാരം നടന്നു. കെ പി മണികണ്ഠൻ, കെ വി രാഘവൻ മാസ്റ്റർ, മുഹമ്മദ് കുഞ്ഞിക്കടവത്ത്, സി സുകുമാരൻ, കാവുങ്കൽ നാരായണൻ, കെ വി രഘുനാഥൻ, കെ രാധ, കെ പി വാസുദേവൻ, സംഗീത രതീഷ് പിലിക്കോട് തുടങ്ങിയവർ സംസാരിച്ചു.